സ്വർണക്കടത്തോ കഞ്ചാവ് വിൽപ്പനയോ നടത്തിയാൽ കിട്ടുന്ന മെച്ചമൊന്നും RSSൽ ചേർന്നാൽ കിട്ടില്ലെന്ന് മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മകൾ ആശ ലോറൻസ് ജോലി ആവശ്യത്തിനായി കാണാനെത്തിയപ്പോൾ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആക്ഷേപിച്ചെന്ന ആശയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായ പശ്ചാത്തലത്തിൽ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആശ നിലപാട് വ്യക്തമാക്കിയത്. 91 വയസ്സുള്ള അച്ഛനെതിരെ പോലും മന്ത്രി ആക്ഷേപം ഉന്നയിച്ചത് ഏറെ വേദനിപ്പിച്ചെന്നും ആശ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതുപോലെ LDF കൺവീനർ A.V. ജയരാഘവൻ MV. ജയരാജൻ ഉൾപ്പെടെയുള്ളവരോട് വിളിച്ചു ചോദിച്ചപ്പോഴാണ് മന്ത്രിയെ കണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞത്. MM ലോറൻസിന്റെ മകളാണെന്ന് പറഞ്ഞു തന്നെയാണ് മന്ത്രി കടകംപള്ളിയെ വിളിച്ചത്. എന്നോടോ മകനോടോ എതിർപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അപ്പോൾ തന്നെ കാര്യം തിരക്കി ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഓഫീസിലോ വീട്ടിലോ വന്ന് കാണാൻ അനുമതി തരികയാണ് ചെയ്തത്. ഞാൻ മകനുമായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ ചെന്നപ്പോഴും ജോലിക്കാര്യം അവതരിപ്പിച്ചപ്പോഴും വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചതെന്നും ആശ പറഞ്ഞു. എന്നാൽ പിന്നീട് അദ്ദേഹം തന്നെയാണ് വിവാദങ്ങളുടെ കാര്യം എടുത്തിട്ടത്. 91 വയസ്സുള്ള അച്ഛനെതിരെ പോലും കടകംപള്ളി ആക്ഷേപമുന്നയിച്ചത് ഏറെ വേദനിപ്പിച്ചെന്നും ആശ പറഞ്ഞു. സംസ്ഥാനത്തെ രണ്ടാമത്തെ മുതിർന്ന CPM നേതാവായ ലോറൻസിനെ സഖാക്കൾ ഇപ്പോഴും വെട്ടിനിരത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. RSSൽ ചേർന്നിട്ട് എന്ത് മേന്മയാണ് ഉണ്ടായതെന്നും BJPയിൽ പോയിട്ട് എന്ത് നേടിയെന്നും അദ്ദേഹം മകൻ മിലനോട് പലതവണ ചോദിച്ചു. എനിക്ക് പറയാനുള്ള മറുപടി സ്വർണക്കടത്തോ കഞ്ചാവ് വിൽപ്പനയോ നടത്തിയാൽ കിട്ടുന്ന മെച്ചമൊന്നും RSSൽ ചേർന്നാൽ കിട്ടില്ല എന്നതാണ്. എന്നോടും മകനോടും ചോദിച്ചതുപോലെ കേസുകളിലാക്കപ്പെട്ട മക്കളുടെ കാര്യം കോടിയേരിയോട് ചോദിക്കാനുള്ള ധൈര്യം മന്ത്രിക്കും CPM സഖാക്കൾക്കും ഉണ്ടോയെന്നും ആശ തുറന്നടിച്ചു ചോദിക്കുന്നു. എന്റെ മകന് 19 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ചെറുപ്പം മുതലേ വായനയോടും രാഷ്ട്രീയത്തോടുമൊക്കെ താല്പര്യമുള്ള ആളാണ് അവൻ. അവൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഗോൽവാക്കറുടെ പുസ്തകങ്ങളുമെല്ലാം വായിച്ചിട്ടുണ്ട്. എന്നിട്ടും അവന് താല്പര്യം തോന്നിയത് RSSനോടാണെങ്കിൽ അതവന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഞാനതിനെ എതിർക്കുന്നില്ല. വ്യക്തിപരമായി ഞാൻ ഒരു പാർട്ടിയോടും അനുഭാവം പുലർത്തുന്നില്ല. അതേസമയം ഞാനൊരു ഭക്തയാണ്. അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയതാണത്. അപ്പച്ചനും ഞങ്ങൾ മക്കളുമെന്ന് അമ്മയെ ഭക്തിയുടെ കാര്യത്തിൽ പരിഹസിക്കുമായിരുന്നു. എന്നാൽ അപ്പച്ചൻ അതിനെ ഒരിക്കലും എതിർത്തിട്ടില്ലെന്നും ആശ പറയുന്നു. ലോറൻസിനെതിരെ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്നാണ് മന്ത്രി കടകംപള്ളി എന്നോട് ചോദിച്ചത്. ഇതുവരെ ആരും അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല. തന്റെ പിതാവിനെതിരെ അഴിമതിയുടെയോ കള്ളക്കടത്തിന്റെയോ സ്ത്രീപീഡനത്തിന്റെയോ പേരിൽ ഒരിക്കലും ആക്ഷേപമുണ്ടായിട്ടില്ല. ഒരാളുടെ ഡയറിയിലും അപ്പച്ചന്റെ പേരും വന്നിട്ടില്ല. പാർട്ടിക്കകത്ത് തർക്കങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. വാർത്താ സമ്മേളനത്തിലാണ് ലോറൻസ് LDF കൺവീനർ സ്ഥാനം രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. അതിനുശേഷം അദ്ദേഹം നേരെ പോയത് EMSനെ കാണാനാണ്. അവർ തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നു. രാജിവെച്ചത് നന്നായെന്ന് അദ്ദേഹവും പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ VS കൺവീനർ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. എന്റെ ഓർമ്മയിൽ വെട്ടിനിരത്തലിന് ശേഷം അപ്പച്ചൻ AKG സെന്ററിൽ ചെല്ലുന്നത് EMS മരിച്ചപ്പോഴാണ്. പക്ഷേ അന്ന് MA ബേബി അദ്ദേഹത്തെ EMSന്റെ മൃതദേഹത്തിനടുത്തു നിന്ന് തള്ളി മാറ്റി. അതുപോലെ തന്നെയാണ് നയനാരുമായി ബന്ധപ്പെട്ട സംഭവവും. കൺവീനറായിരുന്നപ്പോൾ മുഖ്യമന്ത്രിയായ നയനാർ മിക്കവാറും അപ്പച്ചനെ വിളിക്കുമായിരുന്നു. ഞാൻ തന്നെ ഫോണെടുത്ത് അദ്ദേഹത്തോട് പലതവണ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ കൺവീനർ സ്ഥാനം രാജിവെച്ച് അധികം വൈകാതെ കോട്ടയത്തൊരു കല്യാണത്തിന് ചെന്നപ്പോൾ നയനാർ കണ്ട ഭാവം പോലും നടിച്ചില്ലെന്നും ആശ പറയുന്നു. ഈ രണ്ട് സംഭവങ്ങളും തന്റെ പിതാവ് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ പാർട്ടി കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ പറയുന്ന ആളല്ല. ഈ സംഭവങ്ങൾ അത്രയും വേദനിപ്പിച്ചതിനാലാവണം ഞങ്ങളോട് പറഞ്ഞതെന്നും ആശ വ്യക്തമാക്കി. പാർട്ടി സ്ഥാനത്ത് നിന്ന് വെട്ടിനിരത്തിയ ശേഷവും MM ലോറൻസ് ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തപ്പെട്ട് ഏരിയ കമ്മിറ്റിയിലെത്തിയപ്പോഴും അദ്ദേഹം അതേ ആവേശത്തോടെ തന്നെയാണ് പ്രവർത്തിച്ചത്. സ്ഥാനമാനങ്ങൾ അപ്പച്ചനെയോ ഞങ്ങളെയോ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. പക്ഷേ സഖാക്കളെ അത് ബാധിച്ചു. ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ട MM ലോറൻസിനെ കണ്ടാൽ സഖാക്കൾ സംസാരിക്കുക പോലും ചെയ്യില്ലായിരുന്നു. സ്ഥാനമാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റുകാർ ഗൗനിക്കുകയുള്ളൂ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലല്ലേ ഉച്ചനീചത്വങ്ങൾ ഉള്ളതെന്നും ആശ ചോദിക്കുന്നു. എന്റെ മകൻ RSS സ്വയം സേവകനായതിലും കോടിയേരിയുടെ ഭാര്യ സഹോദരി ലില്ലിക്കെതിരെ സിക്കോ മാനേജ്മെന്റിനും പോലീസിനും പരാതി നൽകിയതിനുമുള്ള പകയാണ് ജോലി നഷ്ടപ്പെടുത്തി എന്നോട് തീർത്തത്. ജീവിതം വഴിമുട്ടിയ അവസ്ഥയിൽ ജോലിക്കായി ചെന്ന ഒരു സ്ത്രീയോടാണ് മതിൽ തീർത്ത് സ്ത്രീ ശാക്തീകരണം നടപ്പാക്കുന്ന പാർട്ടിയുടെ മന്ത്രി ഇത്തരത്തിൽ പെരുമാറിയത്. സ്വന്തം പാർട്ടിയിലുള്ളവരോട് ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? അതും ഒരു സ്ത്രീയോടാണ് ഈ ക്രൂരതയെന്നും നാം ഓർക്കേണ്ടതാണ്. വെബ് ഡെസ്ക് തത്വമയി.